ഹലോ വെൽക്കം ടു മൈ ചാനൽ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഇത് അധികം പേർക്കും അറിയായിരിക്കും. നമ്മൾ ഇതിനെ മറിച്ചിട്ടപ്പം എന്നാണ് കേട്ടോ പറയാം. ചിലവർ കലത്തപ്പം എന്നൊക്കെ പറയും. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കൽ നോക്കാം. അപ്പോൾ ഇതിന് രുചി കൂടാൻ വേണ്ടി ഞാൻ എക്സ്ട്രാ കുറച്ച് ഐറ്റംസ് ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് ഞാൻ 2 കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. നല്ലോണം ഒന്ന് വെള്ളത്തിൽ കഴുകിയിട്ട് കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. തലേന്ന് രാത്രിയിൽ കുതിരാൻ വെച്ചതാണ്. പിറ്റേന്ന് രാവിലെയാണ് ഇത് അരച്ചെടുക്കുന്നത്. അതിന് നമുക്ക് ഈ അരി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടി ഇതിലേക്ക് ഞാൻ 3/4 കപ്പ് ചോറാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിൻ്റെയോടൊപ്പം തന്നെ ഒരു 4 ടേബിൾ സ്പൂൺ തേങ്ങയും കൂടി ചേർത്തിട്ടുണ്ട്. നല്ലൊരു ടേസ്റ്റ് കിട്ടും, നല്ലൊരു സോഫ്റ്റ് ആകാനും സഹായിക്കും കേട്ടോ. പിന്നെ ഒരു ചെറിയ പീസ് ഇഞ്ചി ഇതുപോലെ 3 പീസായി കട്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഒരു പച്ചമുളകും കൂടി കട്ടാക്കിയിട്ടുണ്ട്. പിന്നെ 2 ചെറിയുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. സാധാരണ ചെറിയ ഉള്ളിയല്ല, വലിയ ഉള്ളിൻ്റെ ഒരു ചെറിയ പീസാണ് ചേർക്കൽ. ഇപ്പം എൻ്റെ അടുത്ത് ചെറിയ ഉള്ളി ഉള്ളത് കൊണ്ട് 2 ചെറിയ ഉള്ളി ഇട്ടതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂണ് വലിയ ജീരകവും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് അരയാൻ മാത്രമുള്ള വെള്ളവും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. കുറച്ച് നമ്മളെ ദോശ ബാറ്റർ പോലെ അത്ര ലൂസ് ആവണ്ട, ചെറിയൊരു തിക്കോട് കൂടിയിട്ടുള്ള ബാറ്ററാണ് കേട്ടോ ഇതിന് വേണ്ടത്. ഈ ഒരു രീതിയിലാണ് ഞാനിത് അടിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കട്ടിക്കുമാണ് നമ്മൾ അടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മളിപ്പോൾ ദോശയല്ലല്ലോ ഉണ്ടാക്കുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ദോശയാണ് വേണ്ടതെങ്കിൽ ഇത് കുറച്ച് വെള്ളം കൂട്ടി ലൂസാക്കി എടുത്താൽ മതി കേട്ടോ. പിന്നെ ഈ ഒരു അപ്പം നമ്മൾ ചട്ടിയിലും ചുട്ടെടുക്കുക, അല്ലെങ്കിൽ ഫ്രൈ പാനിൽ കുറച്ച് തടിച്ചതായിട്ട് അങ്ങനെയും ചുട്ടെടുക്കുക കേട്ടോ. നമ്മളെ പെരക്കൽ ഇതിനെ മറിച്ചിട്ടപ്പോൾ എന്നാണ് കേട്ടോ പറയൽ. ചിലയിടത്ത് ഇതിനെ കലത്തപ്പം എന്നും പറയലുണ്ട്. ശരിക്കും നമ്മൾ കലത്തപ്പം എന്ന് പറയാൻ നമ്മൾ ഈ ദമ്മൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കുന്നില്ലേ, വലിയ പിന്നെ ചെമ്പിൽ ഒഴിച്ചിട്ട് അങ്ങനെ അടച്ചു വെക്കും, എന്നിട്ട് ദമ്മിൽ വേവിക്കും, എന്നിട്ട് അത് ലാസ്റ്റ് കട്ടാക്കി എടുക്കലാണ് കേട്ടോ. അതിനാണ് നമ്മൾ ശരിക്കും കലത്തപ്പം എന്ന് പറയുക. ഇൻഷാ അല്ലാഹ് അതിൻ്റെ റെസിപ്പി ഞാൻ ഇടാം കേട്ടോ. അപ്പോൾ ഞാൻ ഇരുമ്പിൻ്റെ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ചധികം തന്നെ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. നല്ലപോലെ നമുക്കിത് പൊരിഞ്ഞ് കിട്ടാനൊക്കെ കുറച്ച് ഓയിൽ വേണം. ഒരു 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ആദ്യം തന്നെ ഒഴിക്കുമ്പോൾ കുറച്ച് ഓയിൽ അധികം ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് കുറച്ച് ചെയ്യാം. ഇനി ഇതിലേക്ക് പിന്നെ നമ്മളെ ബാറ്റർ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ആദ്യം ഇതിലൊരു പിന്നെ ചെറിയ കഷ്ണം ഉള്ളി, ഒരു ചെറിയ ഉള്ളിൻ്റെ പകുതി കട്ടാക്കിയിട്ട് അതിൽ ഇട്ട് കൊടുക്കുക. അതിന് ശേഷം മാവ് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. നല്ലൊരു ടേസ്റ്റ് കിട്ടും. എന്നിട്ട് നമുക്കിത് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്യാം കേട്ടോ. പിന്നെ ജസ്റ്റ് ഒന്ന് മുകൾ ഭാഗം ആറി വരുമ്പം തന്നെ നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. കൂടുതൽ സമയം വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നടുക്ക് ഇതുപോലെ ഇങ്ങനെ വേവാത്ത പോലെ ഉണ്ടാവും, അതൊന്നും കുഴപ്പമില്ല കേട്ടോ. അത് നമുക്ക് ഇപ്പം തന്നെ മറിച്ചിട്ട് കൊടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത് ഞാൻ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റേ ഭാഗം കൂടി അതുപോലെ തന്നെ വേവിച്ചെടുക്കാം കേട്ടോ. ഉള്ളൊക്കെ നല്ലപോലെ വെന്ത് കിട്ടണം കേട്ടോ. അതിനാണ് പറയുന്നത് ലോ ഫ്ലെയിമിൽ വെച്ച് തന്നെ കുക്ക് ചെയ്യുക. ഇത് തടിച്ചപ്പമല്ലേ, അപ്പോൾ നമുക്ക് നല്ലപോലെ വെന്ത്, നിങ്ങൾക്ക് നല്ല പൊരിഞ്ഞതായിട്ട് ഇഷ്ടമാണെങ്കിൽ അതുവരെ വെച്ച് കൊടുക്കാം കേട്ടോ. നല്ലോണം പൊരിയണമെങ്കിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ പെട്ടെന്ന് പൊരിഞ്ഞ് കിട്ടും കേട്ടോ. ഓയിൽ കുറവാകുമ്പോൾ അത്ര പൊരിഞ്ഞ് കിട്ടൂല. ഇനി ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ നമുക്ക് ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ അതേ കുറച്ച് ഓയിലുണ്ടല്ലോ അതിൽ, അത് തന്നെ പിന്നെ കൂടുതലായിട്ട് ഓയിൽ ചേർത്തിട്ടില്ല കേട്ടോ. അതിൽ ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ മാവ് ഒഴിച്ചു കൊടുക്കുക. ഇതുപോലെ തന്നെ എല്ലാം നമുക്ക് ചുട്ടെടുക്കുക. നല്ല അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ആണ് ഇത്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തേങ്ങയൊക്കെ ചേർക്കണം, എന്നാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അതുപോലെ തന്നെ ഉള്ളൊക്കെ നല്ലതുപോലെ വെന്ത് കിട്ടണം, അല്ലെങ്കിൽ ആ ഒരു അരിൻ്റെ ആ ഒരു ടേസ്റ്റ് മാറൂല. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മളെ സിമ്പിൾ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. തീർച്ചയായും അറിയാത്തവരൊക്കെ ഒരുപാട് ആൾക്കാരുണ്ടാവും, അവരൊക്കെ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് അറിയിക്കുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.